നരേട്ടനെ കൊന്നിട്ട് കടന്നുകളയാനായിരുന്നു അവന്റെ പരിപാടി. എന്നാ അത് പാളിപ്പോയി. അത് മാത്രമല്ല, ശരത് ജീവനോടുണ്ടെന്ന് ഉറപ്പിക്കാനും കഴിഞ്ഞു. അത് ആ ഗാന്ധാരി അമ്മയ്ക്കും അറിയാം. എന്നിട്ട് അവരെ അവന്റെ ഫോട്ടോ കാണിച്ചപ്പോ അറിയില്ല എന്ന് പറഞ്ഞു. എന്തൊക്കെയാ സംഭവിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ പാമ്പാടിയിലും പരിസരത്തും ഉണ്ടെന്ന് പറഞ്ഞു. എന്നാ അവൻ ഇപ്പൊ തമ്പിടിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്ത്. അവൻ ഇനി അടുത്തതായി ലക്ഷ്യം വെച്ചിരിക്കുന്നത് ആരെയാണെന്ന് പറയാൻ പറ്റില്ല. രോഹിണിയും ലീനയ്ക്കും ഇപ്പൊ ഇവിടെയുണ്ട്. അവരങ്ങോട്ട് വരുന്നത് അപകടമായിരിക്കുമല്ലോ. എവിടെ നിന്നാലും അപകടമാ. എല്ലായിടത്തും അവനുണ്ട്. ഗൗഡാങ്കിളിന്റെ കണക്കൂട്ടിൽ പാളിപ്പോയി. അവൻ മരിച്ചു എന്ന് ഉറപ്പ് വരുത്താതെ അവനെ എവിടെയും കൊണ്ടുപോയി തള്ളരുതായിരുന്നു. ഇനിയിപ്പോ അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവനെ കണ്ടെത്തി കൊല്ലുന്നതുവരെ നമുക്ക് ചുറ്റുമുള്ളവരെ നമ്മൾ സംരക്ഷിക്കണം. ഒരു മനുഷ്യ ബോംബ് അവൻ. ആരെ കൊല്ലാൻ അവന് മടിയില്ല. അവൻ ഇനിയൊരു ജീവിതമില്ല. അതുകൊണ്ട് സ്വസ്ഥമായി ജീവിക്കുന്നവരുടെ പിന്നാലെയൊക്കെ അവൻ പായും. കൈ കിട്ടിയിരുന്നെങ്കിൽ പിഴിഞ്ഞെടുത്തണം ഞാൻ അവനെ. നയനെ ഒന്ന് ശ്രദ്ധിച്ചോളണം. അവൾക്ക് വരുന്ന ഫോൺ കോൾസ് പ്രത്യേകിച്ചും ആര് വിളിക്കുന്നു എന്തിനു വിളിക്കുന്നു എന്നൊക്കെ ശ്രദ്ധിച്ചു കേൾക്കണം. ശരത് ജീവനോടെ ഉണ്ടെങ്കിൽ അത് അവൾ അറിയാതിരിക്കില്ല. ഓ, എവിടെയാണ് അവൻ? എടാ ശരത്തെ, മറ്റേ ഭീകരൻ വന്നിട്ടുണ്ട്. ആ നാരായണ ഗൗഡ. തൽക്കാലം ഇവിടുന്ന് മുങ്ങുന്നതാ നല്ലത്, അല്ലെങ്കിൽ എല്ലാരും കൂടി ഇങ്ങോട്ട് വരും. രഹനയ്ക്ക് പിന്നാലെ രോഹിണിയും ലീനയും വന്നു, ഇപ്പൊ ഗൗഡയും. പഴയതുപോലെ നിന്നെ തല്ലി ചതയ്ക്കാൻ തന്നെയാണ് വന്നേക്കണത്. ഇനി കാട്ടിലൊന്നും എറിഞ്ഞിട്ട് പോവില്ല, നിന്നെ കത്തിച്ചിട്ട് അവര് പോവുള്ളൂ. ഗാന്ധാരി സംഭവം അറിഞ്ഞെങ്കി അത് ഗൗഡയോട് പറയാതിരുന്നെന്താ? പറയാനായിരിക്കും ഇപ്പൊ വിളിപ്പിച്ചേക്കണത്. പിടിച്ചു നിൽക്കണെങ്കിലും ബൈക്ക് സ്റ്റാർട്ടാകണ ശബ്ദമാണ് കേൾക്കണത്. ഗൗഡ വന്നാണ് മോനെ പ്രശ്നം. പനി കാലനാ. കൊല്ലാതെ നിന്റെ കൈയും കാലും വെട്ടിയിട്ടേക്കണത് എങ്ങൊന്ന് ആലോചിച്ചു നോക്കി. നിർത്തൂ, മുറിവിനകത്ത് മുളക് വരട്ടെ, വിവരദോഷി. മിക്കവാറും അങ്ങനെയൊക്കെ തന്നെ ചെയ്യൂടാ. അതിന് മനസ്സുള്ളവരൊക്കെ തന്നെയാണ് ഒത്തുകൂടിയേക്കണത്. ഭയന്നിട്ട് പ്രയോജനമില്ല, സമചിത്തതയുടെ കാര്യങ്ങൾ നേരിടണം. ബുള്ളറ്റ് സ്റ്റാർട്ടാക്കണ പോലെ ചങ്കെടുത്ത് പഠിക്കുമ്പോ ഈ സമചിത്തത എവിടെ നിന്ന് കൊണ്ടുവരും? ചന്തേ പോയി മേടിക്കോ. ഇത് കയ്യിലുള്ളത് ഒരു ധൈര്യ. എത്ര കരുത്തുള്ളവനായാലും വെടിയേറ്റാ വീഴുമല്ലോ. അവസാന ബുള്ളറ്റ് എനിക്ക് വേണ്ടിയുള്ളതാ. ഒരു രക്ഷയുമില്ലെങ്കിൽ ഇതെന്റെ തല തകർക്കും. എന്നാലും തല്ലിക്കൊല്ലാൻ ഞാൻ അമ്മമാർക്ക് ഇട്ടു കൊടുക്കില്ല. എന്നാ പിന്നെ എന്നെയും അവന്മാർക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. സത്യം. ഗാന്ധാരി, നിനക്കെന്തെങ്കിലും അറിയാമെങ്കിൽ പറ. ഞങ്ങളെ എങ്ങനെ മുൾമറയെ നിർത്താതെ? എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, ചില ഊഹങ്ങൾ മാത്രമേ ഉള്ളൂ. ഏതായാലും എനക്ക് നിന്റെ ശാന്തി തീരം വരെ ഒന്ന് പോണം. അവിടെ ചിലപ്പോൾ അവൾ അന്തേവാസിയായി കൂടിയിട്ടുണ്ടാവും. അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ പറയില്ലേ. പിന്നെന്തിനാ നീ ഇടക്കിടക്ക് അവനെ കണ്ടതുപോലെ സംസാരിക്കുന്നത്? നിനക്ക് അവനുമായി ഒരു ബന്ധവുമില്ല, നിന്റെ ജീവിതത്തിന്റെ ഭാഗമായി അവൻ വന്നിട്ടുമില്ല. ഞങ്ങൾ പറഞ്ഞ കഥകൾ മാത്രമാണ് നിനക്കറിയാവുന്നത്. ആ കഥയിൽ അവൻ എത്രമാത്രം ക്രൂരനായിരുന്നെന്ന് നീ അറിഞ്ഞു കഴിഞ്ഞു. പിന്നെന്തിനാ അങ്ങനെ ഒരുത്തനെ സംരക്ഷിക്കാൻ ശ്രമിക്കണം? കഥകൾ പറഞ്ഞു വരുമ്പോ ചിലപ്പോ പലർക്കും നമ്മളുമായിട്ട് ബന്ധം ഉണ്ടായെന്ന് വരാം.
ആരും കൂടുതൽ കൺഫ്യൂഷൻ ആവണ്ട. അവൻ ഈ പരിസരത്ത് തന്നെയുണ്ട്. പക്ഷേ കാട്ടിത്തരാൻ ഇപ്പൊ എന്റെ കൺമുൻപിലില്ല. നാരായണേട്ടനറിയാലോ, പരസഹായത്തിനായി കേഴുന്നവന് എന്തു വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കും. എന്നാൽ ചതിക്കുന്നവനെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ ഇല്ലായ്മ ചെയ്യുന്നവനെ വെച്ച് പൊറുപ്പിക്കില്ല ഞാൻ. ഇവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം നാരായണേട്ട, അവന്റെയും. അമ്മയ്ക്ക് എന്തോ അറിയാം, അതുറപ്പാ. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളും മോശക്കാറിയല്ല, എണ്ണപ്പോലെ മറ്റൊരുവൾ. പെണ്ണാണെന്ന വ്യത്യാസം മാത്രം. അങ്കിളിനെ പോലെ ഒരാൾക്ക് പോലും തെറ്റുപറ്റി. അവൻ മരിച്ചെന്ന് വിധി എഴുതിയിട്ടും മരിച്ചില്ല. അതാ ഞങ്ങളെ അലട്ടുന്നത്. അതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ പിള്ളേർക്ക് ഇതുവരെ പിഴവ് പറ്റിയിട്ടില്ല. അങ്ങനെ ഒരുത്തനാവൻ, അതുകൊണ്ടാ ഞങ്ങളെ ഭയക്കുന്നതും. നരേട്ടൻ അവനെ കണ്ടതോടെ എല്ലാവരും സത്യം അറിഞ്ഞു എന്ന് അവനറിയാം. അതുകൊണ്ട് ഇനി നിലനിൽപ്പിനായി അവൻ പരക്കം പായും. അവിടെയാ നമ്മളെല്ലാരും സൂക്ഷിക്കേണ്ടത്. ഒരു തോക്ക് നെറ്റിയിലേക്ക് ചൂണ്ടിയിട്ട് കാഞ്ചി വലിച്ചാൽ ആരായാലും അവിടെ തീരും. അത് അങ്കിളിനും ബാധകമാ. നിങ്ങളും സൂക്ഷിക്കണം. ഞങ്ങളെ അവനൊന്നും ചെയ്യില്ല എന്നാ അമ്മ ഉറപ്പ് നൽകുന്നത്. അതവനെ സെറുക്കറിയാത്തോണ്ടാകാന്താരിക്കും. നാനേതായാലും ഈ പ്രദേശം വിട്ട് പോകുന്നില്ല. അവന്റെ നിഴലിനെ തിരിച്ചറിഞ്ഞാലും മതി. ഇനി അബദ്ധം പറ്റാതെ അവൻ മരിച്ചെന്ന് ഉറപ്പാക്കിയിട്ട് പോവാൻ. ഇവനും മരണമില്ല ചേച്ചി. അവൻ മാത്രം മരിക്കുന്നില്ല, എന്നാ അവന് പലരെയും കൊല്ലാൻ സാധിക്കുന്നു. ഇനി ശാന്തി തീരത്തെ അന്തേവാസി ആയിരിക്കും അവൻ. അല്ല, നരനെ അവിടെ നിന്ന് ആരും അകറ്റിയല്ലോ, അത് അവനായിരിക്കും. അല്ല, നരനത് സംശയിക്കുകയും ചെയ്തിരുന്നു. എല്ലാം കൂടി വായിക്കുമ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു അവന്റെ കൊലയാളിയാവാൻ. എന്നാൽ മരിച്ചെന്നുറപ്പിച്ചവൻ ആ വിധിക്ക് കീഴടങ്ങാതെ ശത്രുക്കളെ ഓരോരുത്തരെയായി ഇല്ലാതാക്കാൻ പരക്കം പായുന്നു. ഇതിനിടയിൽ അവനീ ലോകത്ത് നിന്ന് പോയാലും അതിനു മുൻപ് നമുക്ക് പ്രിയപ്പെട്ടവരാരെയെങ്കിലും നഷ്ടപ്പെടുമെന്നുള്ള ഭയമുണ്ടെനിക്ക്. അതിന് സാധ്യത കൂടുതലാ. അത് എനിക്കാണ് സംഭവിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും വരില്ലല്ലോ. ഒന്നുറപ്പാ ടീച്ചറേ, ശരത് ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് മരണവും നമ്മുടെ പിന്നാലെയുണ്ട്. ആ എടാ, കഴിക്കാൻ എടുത്തു വെച്ചിട്ടുണ്ട്, വന്ന് എന്തെങ്കിലും അകത്താക്കാൻ നോക്ക്. കഴിക്കാൻ പറ്റണല്ലോ അല്ലേ? എന്താ അവിടെ നടക്കുന്ന ചർച്ച എന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ. ചർച്ചിക്കുന്ന എന്താണെങ്കിലും ഞാൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുക, ഗൗഡ വരുന്നുണ്ടോന്ന് അറിയാൻ. ഈ രാത്രി വന്നാലാണ് പ്രശ്നം. നല്ല ഉറക്കത്തിൽ വന്ന് ഞാൻ കട്ടിലൂടെ പൊക്കിക്കൊണ്ടു പോകും ആ കാട്ടാളൻ. അല്ല, അതിന് നിനക്കുറക്കുണ്ടാവില്ലല്ലോ. എന്തായാലും അവളുമാരും മൂന്നും ഗൗഡയും ഒന്നിച്ച സ്ഥിതിക്ക് ഗാന്ധാരി അമ്മ ഇപ്പോ നിന്നെ കുറിച്ച് വിശദമായി മനസ്സിലാക്കി കാണും. നീ ശക്തൻ തമ്പുരാനെ ഇളമുറക്കാരനല്ലെന്നും വിദുര സുരയാണെന്നും അറിഞ്ഞു കാണും. അറിയാതിരിക്കാൻ വഴിയൊന്നുമില്ല. അല്ലെങ്കിൽ കാവേരിക്ക് ഇഷ്ടപ്പെടാത്തവളുമാരെ ഗാന്ധാരി വീടിനകത്ത് കയറ്റി താമസിപ്പിക്കൂ. എന്തും വരട്ടെടു, ഏത് സാഹചര്യത്തെ നേരിടാൻ ഞാൻ തയ്യാറാ. തൊലഞ്ഞ് ഗൗഡ ഗൗഡ
ആ പേര് കേട്ടപ്പോ ഞെട്ടിയ ഞെട്ടല് കണ്ടാ ഗാന്ധാരിയമ്മ നിന്റെ കാര്യം അവരോട് പറഞ്ഞു കാണത്തില്ലടാ. പറഞ്ഞിരുന്നെങ്കിൽ ഗൗഡ് ഇപ്പൊ പറഞ്ഞു വന്നേനെ. എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. എന്തായാലും പിന്നാമ്പുറത്തെ വാല് ഞാൻ തുറന്നിട്ടേക്കാണ്, നമുക്ക് ഓടണ്ടേ. രാത്രിയിൽ എന്തായാലും ഇവിടെ താമസിക്കണ്ട. ഓ, പുറത്ത് പോലീസ്, അകത്ത് ഗൗഡ. ഓ, ഗൗഡയെക്കാളും നല്ല പോലീസാ. അവര് പൊക്കിക്കൊണ്ടുപോയാ ജയിലിൽ കിടന്നാ മതിയില്ല. കൊറച്ചു കഴിയുമ്പോ നിന്റെ തലച്ചോറല്ലേ, എപ്പ ജയിലി ചാടിന്ന് ചോദിച്ചാ മതി. പിന്നെ നീ ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ചിട്ടുണ്ട്, പലരെയും കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് തൂക്കുകയറിന്ന് രക്ഷപ്പെടോടാ. ഇവനൊക്കെ നായ്ക്കളെ പോലെ തല്ലി കൊല്ലുന്നാലും നല്ലത് തൂക്കുകയറാ. ഓ ശരി. താനിത് എവിടേക്ക? ജനല് തുറക്കാൻ. തുറക്കരുത്. എട, തുറന്നു നോക്കട്ടാ. ഗൗഡ ഉമ്മർത്ത് നിൽക്കണെങ്കിൽ ഉന്നം തെറ്റാതെ വെടിവെച്ചിടാലോ. എടോ, ഇവിടെ വെച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇന്നുകൊണ്ടെല്ലാം അവസാനിപ്പിക്കാനല്ലോ ഞാൻ ഈ പണി തുടങ്ങിയത്. കൂട്ടിലടക്കപ്പെട്ടോടാ, പുറത്തിറങ്ങാൻ പറ്റാതായോടാ. ഓ, അടുത്തവനും തുടങ്ങി. അജ്ഞാതനാണോടാ? ആ, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവനാണ് ശത്രു. ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞോ? ഇല്ല, കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പോഴും ലൊക്കേഷനിൽ തന്നെ നിൽക്കുന്നത്. അല്ല, കോട്ടയത്തും പരിസരത്തുമൊക്കെ ഇടയ്ക്ക് തമിഴ് സീരിയലിലെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നല്ലോ. അവിടെ വെച്ച് മറ്റവനെ കാണാറുണ്ടായിരുന്നോ? ശരത്ത് ജീവനോടെ ഉണ്ടെന്ന് നീയും അറിഞ്ഞുവല്ലോ. അവൻ കാരണമാണല്ലോ നിന്റെ ആങ്ങൾ ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്. അവൻ കോട്ടയത്തും പരിസരത്തും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നീയുമായിട്ട് കാണാതിരിക്കില്ലല്ലോ. ദേ, ഷൂട്ടിംഗ് കഴിഞ്ഞ് വശം കെട്ട് വരാ ഞാൻ. അതിനിടയ്ക്ക് ഇമ്മാതിരി സംസാരം എന്നോട് സംസാരിക്കില്ലേ? നിങ്ങളുടെ ചെലനേരത്തെ സംസാരം കേട്ടാ എനിക്ക് കാലെ വാരി പിടിച്ച് നിലത്തടിക്കാനാ തോന്നുന്നേ. പിന്നെ അമ്മായി അമ്മ ആയി പോയതുകൊണ്ട് അടങ്ങുവാ. ചോദിക്കുന്ന ചോദ്യം കേട്ടില്ലേ? ഭൂലോക തരികിടയായ ഒരുത്തിനെ ഞാൻ കണ്ടോന്ന്. അവൻ നിങ്ങളുടെ മരുമാനല്ലേ, അപ്പൊ നിങ്ങളെ വിളിച്ചു കാണും. എന്നിട്ട് എന്ത് മറുപടിയാ കൊടുത്തേ? മോളില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുക, അതുകൊണ്ട് മോൻ ഇങ്ങ് പോരേന്നോ? കാണാത്തേം കേക്കാത്തേം കാര്യം പറഞ്ഞാലേ ഞാനും പറയും. എനിക്കാണെങ്കി അതൊക്കെ പറഞ്ഞ് നല്ല ശീലോ. ഇപ്പൊ ഇത്തിരി സ്റ്റാൻഡേർഡായി പോയതുകൊണ്ട് എല്ലാം നിർത്തിവെച്ചു എന്ന് കരുതി, ഒന്നും മറന്നിട്ടില്ല കേട്ടോ. നീ ശീലിച്ചു പോയതൊക്കെ ജീവിതകാലം മുഴുവനും നിന്റെ കൂടെ തന്നെ ഉണ്ടാവൂടി. അത് മാറുന്നുള്ള പ്രതീക്ഷയൊന്നും ഞങ്ങൾക്ക് ആർക്കുമില്ല. ആണല്ലോ, അപ്പൊ ഉള്ള നാവ് അകത്തിട്ടോണ്ടിരിക്കണം. ആ, അവൻ പിടിക്കപ്പെടുമ്പോ നിന്റെ പേര് എവിടെയും പരാമർശിക്കാതിരുന്ന കൊള്ളാം. ഇപ്പൊ പേരും പ്രശസ്തിയൊക്കെ ഉള്ളത് കൊണ്ട് ചെറിയൊരു തീപ്പൊരി മതി ലോകം മുഴുവൻ സംഭവം അറിയാൻ. എന്താ സംസാരത്തിന്റെ ആവേശം അങ്ങ് കെട്ടുപോയത്? ഓ, ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുമ്പോ ഓരോന്നങ്ങ് എഴുന്നള്ളിച്ചോളും. ഇപ്പൊ തൃപ്തി കിട്ടിയോ നിങ്ങക്ക്? ഞാൻ എങ്ങനെയെങ്കിലും കുത്തുവാളെടുക്കണം, അതേ ഉള്ളു ചിന്ത. ഇനി പറഞ്ഞു നടക്ക്, ഞാനും അവനുമായിട്ട് കണക്ഷൻ ഉണ്ടെന്ന്. അതെ, സഹായിച്ചില്ലെങ്കിലും ദ്രോഹിക്ക് നന്നായിട്ട് അറിയാം അല്ലേ? നോമിച്ച്. കയ്യിലെ തോക്കുണ്ടല്ലോ, കൊന്നുകളെ എന്നെ അങ്ങ്.
കൊല്ലേണ്ടത് മോളെയല്ല, മറ്റു ചിലരെയാ. ഞാൻ ചിലപ്പോ അത് ചെയ്യും. അകത്തിരിക്കുന്ന ഒരുത്തി അങ്ങ് കൊല്ലും. അരഹനെ, എന്താ നിനക്ക് ഇത്ര ചൂട്? ശക്തി എന്നെ കാണാനില്ല, എവിടേക്ക് പോയതെന്ന് പറഞ്ഞതുമില്ല. ഓ, അതാണോ ഈ തെളപ്പ്? അല്ല, ഇവിടെ മൂന്ന് പെൺകുട്ടികൾ വന്നപ്പോ അയാൾ എന്താ അങ്ങ് മുങ്ങിയത്? ആർക്കും മുഖം കൊടുക്കാതെ ജീവിക്കുകയായിരുന്നു ശക്തിയുടൻ. വേഷം മാറി ജീവിക്കുകയായിരുന്നു. എന്നിട്ടിപ്പൊ വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ ശക്തിയുടനെ കാണണം. അല്ല, വേഷം മാറാതെ അവര് ശക്തിയുടനെ കാണണമെന്ന് അമ്മക്ക് എന്താ ഇത്ര വാശി? വേഷം മാറാതെ വന്നാലും അവനെ വിഴുങ്ങുന്ന ആൾക്കാരല്ല അകത്തുള്ളത്. എനിക്കങ്ങനെ തോന്നിയില്ല. നോക്ക്, അവൻ എവിടേക്ക് പോയാലും മടങ്ങി വരും. പിന്നെ ഞാൻ പോലും അറിയാതെ നിന്നെയും കൊണ്ട് പോകാൻ അവൻ ശ്രമിക്കുകയും ചെയ്യും. അമ്മയുടെ പോക്കിതാണെങ്കില് അതൊക്കെ ചിലപ്പോ നടന്നു വരും. അങ്ങനെ നിന്നെയും കൊണ്ട് എവിടേക്കും അവൻ പോവില്ല. പോയാൽ പോയ സ്പീഡിൽ തന്നെ രണ്ടാളും തിരിച്ചു വരും. അമ്മയെ ആരാധനയോടെ നോക്കിയിരുന്ന മകള് അമ്മയെ വെറുക്കാൻ അമ്മ തന്നെ നിമിത്തമാവരുത്. എല്ലാവരെയും ഊട്ടി ഉറക്കി, ഇനി ചെന്ന് അണീച്ചൊരുക്ക്. അവരൊക്കെ പോവാൻ റെഡിയാവല്ലേ? അവരൊക്കെ നല്ല കുട്ടികളാ മോളെ. ഇപ്പൊ അമ്മയ്ക്ക് മറ്റാരെക്കാളും അവരൊക്കെ നല്ലവരായിട്ട് തോന്നും. മോൾക്കോ അങ്ങനെ തോന്നും? അതിനുള്ള സാഹചര്യമൊക്കെ വരും. വന്നിടത്തോളം മതി, ഇനി അതിലധികം ഒന്നും വേണ്ട. രണ്ടു ദിവസം കൂടി താമസിച്ചിട്ട് പോയാ മതിയായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി ഈ അമ്മയെ, അതുകൊണ്ട് ഇനി ഇടയ്ക്ക് വരും. പിന്നെ ഇവളിവിടെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞത് സീരിയസ് ആയിട്ട് എടുക്ക. ഇങ്ങോട്ട് മാറി രണ്ടാളും ഞങ്ങളുടെ സ്കൂളിൽ ജോയിൻ ചെയ്യ. അതിന് സ്കൂളിൽ വേക്കൻസി ഒന്നും ഇല്ലല്ലോ. ഇവര് രണ്ടാളും വരാൻ തയ്യാറാണെങ്കിൽ വേക്കൻസി ഉണ്ടാക്കാനാണ് പാട്. രോഹിണിമോളുടെ ഹസ്ബൻഡിന്റെ വീട് കാഞ്ഞിരപ്പള്ളിയില്ല, ലീനമോളുടെ വല്യമ്മയും അവിടെയുണ്ട്. അങ്ങനെ നോക്കുമ്പോ ഇവർക്ക് ഇവിടെ ജോയിൻ ചെയ്യാൻ പ്രയാസമൊന്നുമില്ല. നിങ്ങൾ വന്നതുകൊണ്ട് ഒരാള് മോളോട് പിണങ്ങി, യാമിനി. അതെന്താ അങ്ങനെ? യാമിനി മാഡത്തിന് ഇപ്പൊ എന്നോട് പിണക്കമൊന്നുമില്ലല്ലോ എന്ന് രഹന ചിന്തിക്കുന്നു. എന്ന് കരുതി സത്യം അതാകണമെന്നില്ല. എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നും ഇല്ലെന്ന് മനസ്സിലാക്കിയതോടെ ഒരുപാട് അടുക്കാൻ ശ്രമിച്ചിരുന്നു യാമിനി മാഡം. അത് സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ഞാൻ മോളെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് അറിഞ്ഞതുകൊണ്ടായിക്കൂടെ? ഗാന്ധാരിയമ്മ ഒരു സ്റ്റാഫിനെ അംഗീകരിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ പ്രീതിപ്പെടുത്താനേ മറ്റുള്ളവരെ ശ്രമിക്കൂ. അങ്ങനെ ശ്രമിക്കുന്ന കൂട്ടത്തിലല്ല യാമിനി മാഡം. എന്റെ മോൾക്ക് ചില തെറ്റായ ധാരണകളുണ്ട്, അത് മാറുന്നതുവരെ ഈ രീതിയിൽ സംസാരിക്കും. എന്റെ സംസാരവും ചിന്തയും ഒക്കെ നേരായ വഴിക്കാണ്. ആയിക്കോട്ടെ, എന്നും അത് അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ. നിങ്ങളെയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി കുട്ടികളെ, എന്റെ മോളെ പോലെ തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രസൻസ് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. വരുമെന്ന് പറഞ്ഞാ പോരാ, വരണം, ഉറപ്പായിട്ടും വരും. ഇറങ്ങാം. ശരി.
ഞങ്ങളുടെ ശത്രുവിനെ കാണുകയാണെങ്കിൽ അവനെ വളരാൻ അനുവദിക്കരുത്. ഗൗഡേങ്കള് ഈ പരിസരത്ത് തന്നെ ഉണ്ടെന്നാ പറഞ്ഞത്. തീർത്തു കളയാൻ പറയണോ അവനെ? അമ്മ ചിന്തിക്കുന്നത് പോലെ നിസാരക്കാരനല്ല അവൻ. ആരുടെ കാര്യം അവർ പറഞ്ഞതമ്മേ? അവരുടെ ജീവിതം നശിപ്പിച്ചവന്റെ തന്നെ. ഇത്തരക്കാരുടെ ജീവിതം നഷ്ടമായില്ലെങ്കിൽ അത്ഭുതപ്പെടാനുള്ളൂ. നിനക്ക് നിന്റെ ജീവിതം നഷ്ടപ്പെടും സൂക്ഷിച്ചില്ലെങ്കിൽ. ഇപ്പൊ അമ്മയ്ക്ക് ശക്തിയേട്ടൻ എതിരാളിയായോ? അമ്മേ, രഹനയ്ക്ക് പിന്നാലെ മറ്റവളുമാരെയും ഇവിടേക്ക് ക്ഷണിക്കാനാണോ പ്ലാന്? അവളുമാരും നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സായിട്ട് ജോയിൻ ചെയ്യോ? അവർക്ക് താല്പര്യമാണെങ്കിൽ ഉറപ്പായിട്ടും. മരിക്കാൻ പോയ എനിക്ക് ജീവൻ തിരിച്ചു തന്നത് നീയാ. അപ്പൊ നിന്റെ മകൾക്കൊപ്പം ഞാൻ ഇനി അങ്ങോട്ട് ജീവിക്കട്ടെ. എങ്കിലും ഞങ്ങൾ ജീവിക്കും ഉമ്മ. അവനെ ഭയക്കാതെ, അവൻ മരിച്ചു കിടക്കുന്നത് കാണുകയും ചെയ്യും. ഈ നാട് ഭരിക്കുന്ന അമ്മ അടിമയായത്. ഇനി എല്ലാം ദ്രുതഗതിയിലായിരിക്കണം. എത്രയും പെട്ടെന്ന് കാവേരിയും കൊണ്ട് മുങ്ങണം.